വിശദമായ വാർത്തകളിലേക്ക്. വെള്ളം കൊണ്ട് സമൃദ്ധമാണ് കേരളമെങ്കിലും ശുദ്ധജലക്ഷാമം ഏറെ നേരിടുന്ന ഒരു നാടുകൂടിയാണ് കേരളമെന്നും അത് പരിഹരിക്കുവാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കരിവെള്ളൂർ പേരളം ഗ്രാമപഞ്ചായത്ത് ജൽജീവൻ മിഷൻ ശുദ്ധജല കുടിവെള്ള പദ്ധതി കരിവെള്ളൂർ രക്തസാക്ഷി നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള വാട്ടർ അതോറിറ്റി ജലജീവൻ മിഷൻ പദ്ധതി കരിവെള്ളൂർ പേരളം പഞ്ചായത്തിൽ പ്രവൃത്തി ആരംഭിച്ചു. കരിവെള്ളൂർ രക്തസാക്ഷി നഗറിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരമാണ് പിണറായി സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. സമഗ്രമായ ഒരു പദ്ധതി, അതിന്റെ ആവശ്യകതയെ കുറിച്ച് ഗവൺമെന്റ് കാര്യക്ഷമമായി ചിന്തിച്ചു. ഇവിടെ പ്രിയപ്പെട്ട MLA സൂചിപ്പിച്ചു, ധാരാളം ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്, ശുദ്ധമായ കുടിവെള്ളം ലഭിക്കാനുള്ള സാധ്യത കുറവുള്ള ഒരു പ്രദേശമായാണ് ശേഷിക്കുന്നത്. കേരളത്തിൻ്റെ പൊതുസ്ഥിതി അങ്ങനെയാണ്. ധാരാളം നദികൾ, കുടകൾ, തടാകങ്ങൾ, അരുവികൾ, നീർച്ചാലുകൾ, എവിടെ നോക്കിയാലും വെള്ളം. ടി എ മധുസൂദൻ MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള വാട്ടർ അതോറിറ്റി ടെക്നിക്കൽ അംഗം ജി ശ്രീകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം M രാഘവൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MV അപ്പുക്കുട്ടൻ, പഞ്ചായത്ത് പ്രസിഡന്റ് AV ലേജു, വൈസ് പ്രസിഡന്റ് T ഗോപാലൻ, TB ബിന്ദു എന്നിവർ സംസാരിച്ചു. എല്ലാ ഗ്രാമീണ ഭവനങ്ങളിലും പൈപ്പ് ലൈൻ വഴി ശുദ്ധജലം നൽകുക എന്ന ഉദ്ദേശത്തോടുകൂടി നടപ്പിലാക്കുന്നതാണ് ജൽജീവൻ മിഷൻ പദ്ധതി. തൃക്കരിപ്പൂരും സമീപത്തെ 6 പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന സമഗ്ര കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി കരിവെള്ളൂർ പേരളം പഞ്ചായത്തിലെ നിർമ്മാണ പ്രവൃത്തിയാണ് ആരംഭിച്ചത്. പദ്ധതിക്ക് വേണ്ടി 5670 വീടുകളിൽ കുടിവെള്ള കണക്ഷൻ നൽകുന്നതിനായി 61.99 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ കാര്യങ്കോട് പുഴയിൽ മുക്കടയിലാണ് പദ്ധതിയുടെ കിണർ നിർമ്മിക്കുന്നത്. പ്രതിദിനം 35 ദശലക്ഷം ലിറ്റർ ജലം ശുദ്ധീകരിക്കാൻ ശേഷിയുള്ള ജലശുദ്ധീകരണശാലയാണ് പള്ളിപ്പാറയിൽ നിർമ്മിക്കുന്നത്. ഇവിടെ നിന്നും ശുദ്ധീകരിക്കുന്ന വെള്ളം പൈപ്പ് ലൈൻ വഴി കരിവെള്ളൂർ പേരളം പഞ്ചായത്തിൽ കൂളിപ്പാറയിൽ സ്ഥാപിക്കുന്ന 13.2 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ഉപരിതല ജലസംഭരണിയിൽ എത്തിക്കുകയും അവിടെ നിന്നും വിതരണ ശൃംഖല വഴി വീടുകളിൽ എത്തിക്കുകയും ചെയ്യും. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ.